ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചില്ലി ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 300 ഗ്രാം ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലില്ലാത്ത കഷ്ണങ്ങളാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ പൊടിയാണ് വേണ്ടത്. അതൊരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായത് കുരുമുളക് പൊടി, അതൊരു ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായി കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 മീഡിയം സൈസ് ക്യാപ്സിക്കം ചെറിയ ക്യൂബ്സായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 സബോള, അതും ഇതുപോലെ തന്നെ ക്യൂബ്സായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി, അതൊരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് വെളുത്തുള്ളി, ഒരു 10 അല്ലി വെളുത്തുള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല എരിവുള്ള പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാട്ടോ. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊന്ന് കോൺഫ്ലവർ പൊടി ഒന്ന് കലക്കി വെക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടി എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചില്ലി ചിക്കൻ കറിക്ക് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവർ പൊടി ഉപയോഗിക്കുന്നത്. നമുക്ക് കട്ടി കുറയ്ക്കുന്നുണ്ടെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൊടി കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് നേരത്തെ ചിക്കൻ വറുത്ത ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവുള്ള പച്ചമുളകും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സബോളയും കൂടിയും ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം സബോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സോയാ സോസും ടൊമാറ്റോ സോസും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.